100-ലേറെ വർഷം പഴക്കമുള്ള 3 പുളിമരങ്ങൾ കടപുഴകി വീണ് 2 കാറും 2 ബൈക്കും വീടും തകർന്നു. തണ്ണിശ്ശേരി തോട്ടിങ്കലിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് 4:30-യോടെ 3 പുളിമരങ്ങളും കടപുഴകി വീഴുകയായിരുന്നു. ടി.ആർ. ശിവസുധന്റെ മകൻ ടി.എസ്. നിഷാന്തിന്റെ കാറിനും ബൈക്കിനും മേലെയും സമീപത്തെ നാരായണന്റെ മകൻ രതീഷിന്റെ കാർ, ബൈക്ക് എന്നിവയ്ക്ക് മേലെയും വീടിന് മുൻവശത്തെ ഷീറ്റ് മേഞ്ഞിടത്തേക്കുമാണ് മരം വീണത്. മരം വീഴുന്ന സമയത്ത് വീടുകളുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് ആളുകളില്ലാത്തതിനാൽ വലിയ അപകടമൊഴിവായി. ടി.എസ്. നിഷാന്തിന്റെ കാറിന്റെ ഒരു ഭാഗം തകർന്നിട്ടുണ്ട്. ഏതാനും മാസം മുൻപ് മാത്രം ഷീറ്റിട്ട നാരായണന്റെ വീടിന്റെ ഷീറ്റ് മേഞ്ഞ ഭാഗവും തകർന്നു. സ്കൂൾ വിട്ട് വിദ്യാർത്ഥികളെ കയറ്റിയ ഓട്ടോറിക്ഷ പോയതിന് പിന്നാലെയാണ് മരങ്ങൾ വീണതെന്ന് നാട്ടുകാർ പറഞ്ഞു. വീടുകൾക്ക് അപകട ഭീഷണി ഉയർത്തുന്ന തരത്തിൽ നിന്നിരുന്ന 100-ലേറെ വർഷം പഴക്കമുള്ള പുളിമരങ്ങൾ മുറിച്ചുമാറ്റണമെന്ന് നാട്ടുകാർ പഞ്ചായത്തിലും സ്ഥലമുടമകളോടും ആവശ്യപ്പെട്ടിരുന്നതായി ടി.എസ്. നിഷാന്ത് പറഞ്ഞു. എന്നാൽ അത് കേസിൽ കിടക്കുന്ന സ്ഥലമായതിനാലാണ് മുറിച്ചുമാറ്റാത്തതെന്നാണ് ബന്ധപ്പെട്ടവർ പറഞ്ഞിരുന്നത്. UTV ന്യൂസ്, പാലക്കാട്.